കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ നല്ല മഷ്റൂംസ് കിട്ടിയായിരുന്നേ. ഒരു മഷ്റൂം സ്പെഷ്യലാക്കിയിട്ട് നിങ്ങളെയും ആ ടേസ്റ്റിലേക്ക് കൊണ്ടുപോകണമെന്ന് തോന്നി. പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ചോപ്പ് ചെയ്ത മഷ്റൂംസ് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞളും ഇട്ട് 1 hour സോക്ക് ചെയ്ത മഷ്റൂംസ് ആണിത്. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. 10-12 ചുമന്നുള്ളിയോടെ ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മഷ്റൂംസിൽ തന്നെ ഓൾറെഡി വെള്ളമുണ്ട്. ആവശ്യമായ ഉപ്പൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 to 4 minutes അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാം. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഒരല്പം തേങ്ങ, 2-3 കാന്താരി, 2-3 വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടിയോടെ ഇട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. തേങ്ങയുടെ മിക്സ് മഷ്റൂമിലോട്ട് ഇട്ട് കൊടുക്കാം. മഷ്റൂമൊക്കെ നല്ലോണം വെന്തിയിട്ടുണ്ട്. മഷ്റൂമിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്തെടുക്കാം. ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെ ഒക്കെ നല്ലതാണ്. എൻ്റെ മോടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇന്ന് സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോയതും അതാണ്. അപ്പോൾ എങ്ങനെ ട്രൈ ചെയ്യുമല്ലേ?